ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടക്കുന്നത്. ഞായറാഴ്ച പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരിക്കുന്ന ജനതാ കർഫ്യൂവിനോട് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാരും. അല്പം മുമ്പാണ് തിരുവനന്തപുരത്ത് പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യം അറിയിച്ചത്. ഞായറാഴ്ച പൂർണ്ണമായും സർക്കാർ സംവിധാനങ്ങൾ സ്തംഭിക്കും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിനിടെ ഇന്ന് സംസ്ഥാനത്ത് 12 പേർക്ക് കൂടി COVID-19 രോഗം സ്ഥിരീകരിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു. COVID-19 അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രോഗം സ്ഥിരീകരിച്ചവരിൽ 5 പേർ എറണാകുളം ജില്ലയിലും 6 പേർ കാസർഗോഡ് ജില്ലയിലും 1 പാലക്കാട് ജില്ലയിലുമാണ്. ഇതോടെ സംസ്ഥാനത്ത് ആകെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 40 ആയി. 44,390 പേരാണ് സംസ്ഥാനത്താകെ നിരീക്ഷണത്തിലുള്ളത്. 44,165 പേർ വീടുകളിലും 225 പേർ ആശുപത്രികളിലുമാണ്. ഇന്ന് മാത്രം 56 പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. 13,632 പേരെയാണ് ഇന്ന് നിരീക്ഷണത്തിലാക്കിയത്. 5,570 പേർക്ക് രോഗബാധയില്ലെന്ന് കണ്ട് നിരീക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കിയതായും മുഖ്യമന്ത്രി പറഞ്ഞു. 3,436 സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചതിൽ 2,393 രോഗബാധയില്ലെന്ന് ഉറപ്പാക്കി. ഇന്ന് 12 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചത് ഗൗരവമായി കാണണമെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഞായറാഴ്ച നടക്കുന്ന ജനതാ കർഫ്യൂവിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാസർഗോഡ് ജില്ലയിൽ കനത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കാസർഗോഡ് ജില്ലയിൽ 1 സർക്കാർ ഓഫീസുകൾ അടച്ചിടും. 2 എല്ലാ ആരാധനാലയങ്ങളും അടച്ചിടണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്ലബ്ബുകളും 2 അടച്ചിടാൻ തീരുമാനമായി. കടകൾ രാവിലെ 11 മുതൽ വൈകുന്നേരം 5 വരെ മാത്രമേ തുറക്കാൻ പാടുള്ളൂവെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ജനതാ കർഫ്യൂ നടക്കുന്ന ഞായറാഴ്ച KSRTCയും കൊച്ചി മെട്രോയും പൂർണ്ണമായി നിർത്തിവെക്കുമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏതായാലും വരാനിരിക്കുന്ന പരീക്ഷണ നാളുകൾ ഒന്നിച്ച് നേരിടാൻ തന്നെയാണ് തീരുമാനം. എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ ഒരു ഉദ്യമത്തെ വിജയിപ്പിക്കണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടതും. ഈ ഒരു പരീക്ഷണഘട്ടം ഒരുമിച്ച്, ഈ ഒരു പ്രതിസന്ധി ഘട്ടം ഒരുമിച്ച് നേരിടാൻ തന്നെയാണ്. മറ്റ് രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കൊന്നും മുതിരാതെ കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം എന്ന് നമുക്ക് മനസ്സിലാക്കാം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. Minus.